ഇടുക്കി ജില്ലയിലെ വണ്ണപുറത്ത് നിന്നും 8 കിലോമീറ്ററും തൊടുപുഴയിൽ നിന്ന് 20 കിലോമീറ്ററുമാണ് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിലേക്കുള്ള ദൂരം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള ഈ വെള്ളച്ചാട്ടം 7 സ്റ്റെപ്പ് വാട്ടർഫാൾസ് എന്ന പേരിലും അറിയപ്പെടുന്നു. ചെറു അരുവികൾ ക്രോസ് ചെയ്യുന്നതിന് വേണ്ടി മേൽക്കോരയോടുകൂടിയ ചെറു പാലങ്ങൾ തീർത്തിരിക്കുന്നു. മഴക്കാലത്ത് വളരെ അപകടം പിടിച്ച വെള്ളച്ചാട്ടമായതിനാൽ സഞ്ചാരികൾ വെള്ളത്തിലിറങ്ങുന്നത് തടയുന്നതിനു വേണ്ടി എല്ലാ സ്ഥലങ്ങളിലും ഗാർഡുമാരെ നിയോഗിച്ചിരിക്കുന്നു. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഇവിടുത്തെ പ്രവേശന സമയം. പണ്ട് എപ്പോഴോ പ്രൗഢിയോടുകൂടി നിലകൊണ്ടിരുന്ന മനുഷ്യനിർമ്മിതമായ വ്യൂ പോയിന്റുകളും അങ്ങിങ്ങായി കാണാം. ധാരാളം സഞ്ചാരികൾ വരുന്ന സ്ഥലമാണെങ്കിലും മലിനമാക്കപ്പെടാതെ ഈ സ്ഥലം സംരക്ഷിക്കുന്നതിൽ വനം വകുപ്പ് പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നു.